ഞാൻ നിർക്കാൻ പോകുന്ന പോർഷൻ 10th ബയോളജിയിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് സെൻസേഷൻസ് ആൻഡ് റെസ്പോൺസസ്. അതായത് നമ്മൾ ഈ സെൻസ് ഓർഗൻസ് എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ സെൻസ് ചെയ്യുക അതിനെക്കുറിച്ച് പറയുന്ന ഒരു കുഞ്ഞ് ചാപ്റ്ററാണിത്. നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ കുറേ അധികം സെൻസ് ഓർഗൻസ് ഉണ്ടെന്ന്, മൂക്ക്, വായ, ത്വക്ക്, അപ്പം അങ്ങനത്തെ കുറച്ച് സെൻസ് ഓർഗൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ഫസ്റ്റ് തന്നെ കുറച്ച് ടേംസുകൾ പറയുന്നുണ്ട്. ഫസ്റ്റ് ടേമാണ് സ്റ്റിമുലൈ. ഈ സ്റ്റിമുലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രൈറ്റ് ലൈറ്റ്, ഒരു എക്സാമ്പിൾ പറയാൻ വെച്ചെങ്കിൽ ഒരു ബ്രൈറ്റ് ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിക്കുകയാണ്. അങ്ങനെ കണ്ണിലേക്ക് അടിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? കണ്ണ് ചിമ്മും അല്ലെങ്കിൽ കണ്ണ് അടയ്ക്കും. അപ്പോൾ ഒരു ബ്രൈറ്റ് ലൈറ്റ് കണ്ണിലേക്ക് അടിക്കുമ്പോൾ നമ്മൾ കണ്ണടയ്ക്കണം എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു സെൻസ്, ആ സെൻസിനെ പറയുന്ന പേരാണ് സ്റ്റിമുലൈ എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് വൺ ആണ് റിസപ്റ്റർ. റിസപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സെൻസ് ഓർഗൻസിൽ കുറച്ച് സ്പെഷ്യൽ സെൽസ് ഉണ്ടായിരിക്കും. ഈ സ്റ്റിമുലൈനെ റിസീവ് ചെയ്യാനുള്ള സെൽസ് ഉണ്ടായിരിക്കും. ആ സെൽസിനെ പറയുന്ന പേരാണ് റിസപ്റ്റേഴ്സ്. ഇനി തേർഡ് ടേമാണ് ഇമ്പൾസ്, ഫോർത്ത് ടേമാണ് റെസ്പോൺസ്. ഇത് ഞാൻ പറഞ്ഞുതരാം, വിശദീകരിക്കാം. അതായത് ഒരു ബ്രൈറ്റ് ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിക്കുകയാണ്. അവിടുത്തെ കണ്ണിലുള്ള റിസപ്റ്റർ എന്ത് ചെയ്യും? അത് ബ്രൈറ്റ് ലൈറ്റ് ആണെന്ന് സെൻസ് ചെയ്യും. അപ്പോൾ തന്നെ അതൊരു ഇമ്പൾസ് ഉണ്ടാക്കിയിട്ട് ബ്രെയിനിലേക്ക് അത് പാസ് ചെയ്യും. ബ്രെയിൻ തിരിച്ച് ഒരു ഇൻഫോർമേഷൻ, അതായത് ബ്രൈറ്റ് ലൈറ്റ് കണ്ണിലേക്ക് അടിച്ചു, ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഇൻഫോർമേഷൻ എന്ത് ചെയ്യും? ബ്രെയിൻ അവിടെ നിന്ന് പാസ് ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കണ്ണ് അടയ്ക്കും. അപ്പോൾ ഒരു പ്രവൃത്തിക്കെതിരെ നമ്മൾ ചെയ്യുന്ന പ്രതികരണമാണ് റെസ്പോൺസ് എന്ന് പറയുന്നത്. അതായത് ഒരു ബ്രൈറ്റ് ലൈറ്റ് കണ്ണിലേക്ക് അടിക്കുന്നു, നമ്മൾ അപ്പോൾ തന്നെ കണ്ണടയ്ക്കുന്നു, അതാണ് റെസ്പോൺസ് എന്ന് പറയുന്നത്. ആണ് ഒരു ന്യൂറോൺ അല്ലെങ്കിൽ നെർവ് സെൽ എന്ന് പറയുന്നത്. ഈ ന്യൂറോൺ അല്ലെങ്കിൽ നെർവ് സെൽ ആണ് നെർവസ് സിസ്റ്റത്തിൻ്റെ ബേസിക് സ്ട്രക്ചറൽ യൂണിറ്റ്. ഇനി ഈ ന്യൂറോണിന് സാധാരണ എല്ലാ സെല്ലും പോലെ തന്നെ എന്തുണ്ട്? ഒരു ന്യൂക്ലിയസ് ഉണ്ട്, അതുപോലെ തന്നെ സൈറ്റോപ്ലാസം ഉണ്ട്, സെൽ മെമ്പറൈൻ ഒക്കെ ഉണ്ട്. ഇനി ഇതിനൊരു പാർട്സ് നമുക്ക് നോക്കാം. അതായത് ഫസ്റ്റ് പാർട്ട് ആണ് ഡെൻഡ്രൈറ്റ്. ഈ കാണുന്ന ഡെൻഡ്രോണിൻ്റെ ബ്രാഞ്ചസ് ആണ് ഈ ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഈ ഡെൻഡ്രൈറ്റിൻ്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ള ന്യൂറോണിൽ നിന്ന് ഇമ്പൾസസ് റിസീവ് ചെയ്യുന്ന സ്ഥലമാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് പാർട്ട് ഡെൻഡ്രോൺ ആണ്. ഡെൻഡ്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡെൻഡ്രൈറ്റ് കാണപ്പെടുന്ന സ്ഥലമാണ് ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഒരു ഷോർട്ട് ഫിലമെൻ്റ് ആണ്. അതായത് ഈ സെൽ ബോഡിയിൽ നിന്നൊരു ഷോർട്ട് ഫിലമെൻ്റ് ആണ് ഈ ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഇനി ഈ ഡെൻഡ്രൈറ്റിൽ നിന്ന് വരുന്ന ഇമ്പൾസസ് എന്ത് ചെയ്യും? ഈ സെൽ ബോഡിയിലേക്ക് എത്തിക്കുന്നത് ഈ ഡെൻഡ്രോൺ ആണ്. നെക്സ്റ്റ് വൺ ആക്സോൺ ആണ്. ആക്സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ്ങസ്റ്റ് ഫിലമെന്റ് ഓഫ് ദി സെൽ ബോഡിയാണ്. അതായത് സെൽ ബോഡിയിൽ നിന്നുള്ള ലോങ്ങസ്റ്റ് ഫിലമെന്റ് ആണ് എന്ത്? ഈ ആക്സോൺ എന്ന് പറയുന്നത്. ഈ സെൽ ബോഡിയിൽ നിന്ന് ഔട്ട്സൈഡിലേക്ക് ഇമ്പൾസ് പാസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പാസ് ചെയ്യാൻ സഹായിക്കുന്നത് അല്ലെങ്കിൽ ക്യാരി ചെയ്യുന്നത് ഈ ആക്സോൺ ആണ്. ഇനി നെക്സ്റ്റ് വൺ ഷ്വാൻ സെല്ലാണ്. ഈ ഷ്വാൻ സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആക്സോണെ കവർ ചെയ്യുന്ന ഒരു സെല്ലാണ് ഷ്വാൻ സെൽ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് വൺ ആക്സോണൈറ്റ് ആണ്. അതായത് ഈ കാണുന്ന ആക്സോണിന്റെ ബ്രാഞ്ചസ് ആണ് ആക്സോൺ എന്ന് പറയുന്നത്. അവിടെ എന്തുണ്ട്? ഇവിടെ നിന്ന് വരുന്നിട്ടുള്ള ഇമ്പൾസ് ഒക്കെ എന്ത് ചെയ്യും? ഈ സിനാപ്റ്റിക് നോബ് അല്ലെങ്കിൽ ഈ മുട്ടുപോലെ കാണപ്പെടുന്ന ഒരു നോബ്, അതാണ് ഈ സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. അവിടേക്ക് എന്ത് ചെയ്യും? ഇമ്പൾസിന് എത്തിക്കുന്നത് ഈ ആക്സോണൈറ്റ് ആണ്. അതായത് ഈ ആക്സോണിന്റെ ബ്രാഞ്ച് ആണ്. ഇനി സിനാപ്റ്റിക് നോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആക്സോണൈറ്റ് നിന്ന് കാണപ്പെടുന്ന ഒരു മുട്ട് പോലുള്ള ഒരു സ്ട്രക്ചറാണ് ഈ സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. ഈ സിനാപ്റ്റിക് നോബിനൊരു ഫംഗ്ഷൻ ഉണ്ട്. ന്യൂറോ ട്രാൻസ്മിറ്റർ സെക്രീറ്റ് ചെയ്യുന്നത് ഈ സിനാപ്റ്റിക് നോബാണ്. ന്യൂറോൺസിൻ്റെ ആക്സോണിനെ കവർ ചെയ്തിട്ട് അല്ലെങ്കിൽ എൻസർക്കിൾ ചെയ്തിട്ട് ഒരു ലിപ്പിഡ് മെമ്പറൈൻ ഉണ്ട്. അതിനെ പറയുന്ന പേരാണ് മൈലിൻ ഷീത്ത്. ഈ മൈലിൻ ഷീത്ത് ഉണ്ടാവുന്നത് ഷ്വാൻ സെൽസ് നിന്നാണ്. ഇനി ഈ ബ്രെയിൻലി സ്പൈനൽ കോഡിലെയും കാണപ്പെടുന്ന അല്ലെങ്കിൽ ബ്രെയിൻലി സ്പൈനൽ കോഡിലും കാണപ്പെടുന്ന മൈലിൻ ഷീത്ത് ഉണ്ടാവുന്നത് ഒലിഗോഡെൻഡ്രോസൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ സെൽസ് നിന്നാണ്. ഇനി ഈ മൈലിൻ ഷീത്തിന് ഒരു ഷൈനി വൈറ്റ് കളറാണ്. ഈ ബ്രെയിൻലി സ്പൈനൽ കോഡിലെയും മൈലിനുള്ള നെർവ്സ് കാണപ്പെടുന്ന ഭാഗത്തെ പറയുന്ന പേര് വൈറ്റ് മാറ്റർ എന്നും, ഇനി മൈലിൻ ഇല്ലാത്ത നെർവ്സ് കാണപ്പെടുന്ന ഭാഗത്തിന് ഗ്രേ മാറ്റർ എന്നാണ് പറയുക. ഈ മൈലിൻ ഷീത്തിന് കുറച്ച് ഫങ്ഷൻസ് ഉണ്ട്. അതായത് ഈ ആക്സോണിന് ന്യൂട്രിയൻസും ഓക്സിജൻസും കൊടുക്കുക, അതുപോലെ തന്നെ ഇമ്പൾസിൻ്റെ വേഗത കൂട്ടുക, പിന്നെ ഒരു ഇലക്ട്രിക്കൽ ഇൻസുലേറ്റർ ആയിട്ട് അത് ആക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഷോക്കിനെ, അതായത് എക്സ്റ്റേണൽ ഷോക്കിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതും ഈ മൈലിൻ ഷീത്താണ്. ജനറേഷൻ ആൻഡ് ട്രാൻസ്മിഷൻ ഓഫ് ഇമ്പൾസസ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു ന്യൂറോണിന് സാധാരണ സെല്ല് പോലെ തന്നെ സെൽ മെമ്പറൈൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി നെക്സ്റ്റ് ഒരു ന്യൂറോണിൻ്റെ സെൽ മെമ്പറൈൻ അല്ലെങ്കിൽ പ്ലാസ്മ മെമ്പറൈൻ്റെ ഔട്ടർ സർഫസിൽ ഇത് ഇങ്ങനെയായിരിക്കും ചാർജുകൾ ഉണ്ടായിരിക്കാം. പുറത്തൊക്കെ പോസിറ്റീവായിട്ടും ഉള്ളിലൊക്കെ നെഗറ്റീവ്ലി ചാർജ്ഡ് ആയിരിക്കും. ഇനി ഒരു സ്റ്റിമുലസ് വന്നാൽ
എന്ത് ചെയ്യും, ഇവിടുത്തെ ഡിസ്ട്രിബ്യൂഷനൊക്കെ ആകെ ചേഞ്ച് ആവും. അതായത് പോസിറ്റീവ് ആയതൊക്കെ നെഗറ്റീവ് ആവും, നെഗറ്റീവ് ആയതൊക്കെ പോസിറ്റീവ് ആയിട്ട് മാറും. ഇവിടെ ഒരു ചേഞ്ച് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ ഇതൊക്കെ ബാധിക്കും. അതിങ്ങനെ ഈ പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇനി ഈ പ്രക്രിയ ഇങ്ങനെ പ്രൊസീഡ് ചെയ്യുന്ന സമയത്ത് ഇമ്പൾസസ് ഇലക്ട്രിക് ചാർജസ് ആയിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യും. ഇനി ഈ ന്യൂറോൺസിലൂടെ പാസ് ചെയ്യുന്ന ഇമ്പൾസിനെ പറയുന്ന പേരാണ് നെർവ് ഇമ്പൾസ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പോർഷൻ.